ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു ബീച്ച് വീഡിയോ ആണ്. ഇത് ഞാൻ കുറച്ച് നാളുകൾക്ക് മുൻപേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേങ്കിൽ ഇതുവരെ അപ്ലോഡൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഈ വീഡിയോ അങ്ങ് ഇടാമെന്ന്. ഇന്നത്തെ ദിവസം ഒരു മൂഞ്ചിയ ദിവസമായിരുന്നു. രാവിലെ തൊട്ട് തുടങ്ങിയതാണ് ഒരു കഷ്ടകാലം എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെങ്കിലും സെയിം അവസ്ഥ തന്നെയാണ് ബീച്ചിൽ ചെന്നപ്പോഴുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ ബീച്ച് ക്ലോസ്ഡ് ആയിരുന്നു. ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് അത് ക്ലോസ്ഡ് ആക്കിയിരിക്കുന്നത്. നമ്മളെ അങ്ങോട്ട് ഇറക്കുക അല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കളിക്കാനൊന്നും പറ്റില്ലായിരുന്നു. എനിവേസ് ആ ഒരു വിഷമം തീർക്കാനാണ് നേരെ മാളിലോട്ട് ചെന്നത്. അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസും റീൽസെല്ലാം നമ്മളെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കോർട്ടിന് അവിടെ പോയിട്ട് ഒരു പൊട്ടറ്റോ ഗ്രിൽഡ് സ്പ്രിങ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതും വാങ്ങിച്ചു കഴിച്ചു. കറി നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ അതും കഴിച്ചു വീണ്ടും കുറച്ച് നേരം അവിടേക്കൊന്നിരുന്ന് കാഴ്ചയെല്ലാം കണ്ട് തിരിച്ചു വന്നു. ഇത്രയേ ഉള്ളൂ. ബൈ.